നമസ്കാരം കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വിനീതമായ സ്വാഗതം. എൻ്റെ പേര് അർജുൻ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം ഇന്നെൻ്റെ ഈ പുതിയ യാത്രാ വീഡിയോയിൽ ഞാൻ തിരിച്ച് എൻ്റെ കൊച്ചി തോപ്പുംപടിയുള്ള വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പം സമയം ഓൾമോസ്റ്റ് 7:15 കഴിഞ്ഞ്. 7:30 ചെങ്ങന്നൂർ ഇവിടെ ഒരു തിരുവനന്തപുരം ഷൊർണൂർ ഒരു വേണാട് എക്സ്പ്രസ് ഉണ്ട്. അതിലാണ് ഞാൻ എറണാകുളം വരെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ട്രെയിൻ വരാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കുകയാണ്. പിന്നത്തെ പോകുന്ന വഴിക്കുള്ള യാത്രാ വിശേഷങ്ങളാണ് നിങ്ങളുടെ മുമ്പ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ജംഗ്ഷൻ വരെ പോകുന്ന വേണാട് സ്പെഷ്യൽ ചെങ്ങന്നൂർ സ്റ്റേഷൻ 3ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. യാത്രികർ ഞങ്ങളിപ്പം കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ അലൻ എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. മാസ്ക്
കുഴപ്പമില്ല. അപ്പം കൊറോണയൊക്കെ ഉണ്ട്, മാസ്ക് വെച്ചില്ല, ഇച്ചിരി സീനാവും. അപ്പം കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ ഇവിടെ. ഇവിടുന്ന് ഓൾമോസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ, 1.5 മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പം ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഇക്സിയാഗോ എന്ന് പറഞ്ഞ ആപ്പ് വഴിയായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 60 രൂപയാവുള്ളൂ. അല്ലെ, ഞങ്ങൾക്ക് 2 പേർക്കൂടെ 170 രൂപയായി. കാരണം ആപ്പിൻ്റെ ചാർജൊക്കെ ഉണ്ടായിരുന്നു, ടാക്സും പിന്നെ ആപ്പിൻ്റെ അല്ലാത്ത ചാർജും ഒക്കെ. അതൊക്കെ കൂട്ടി എല്ലാം കൂടെ 170 രൂപയായി. അപ്പം ഒരാൾക്ക് അല്ലാതെ പോകണേ 60 രൂപയുള്ളൂ. ഇത് ഷെയർ ഇല്ലേ, ഞങ്ങളിപ്പം ഷെയർ കമ്പാർട്ട്മെൻറ്റിനാണ്, അതുകൊണ്ട് ഷെയർ ചെയ്ത് പോകണം. അപ്പം കോട്ടയത്ത് നിന്ന് ട്രെയിൻ വിടുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് പറയാം. ക്യാച്ച് ചെയ്യുവാണ്. കൂട്ടുകാരെ, രാവിലെ ഞാൻ യാത്ര തുടങ്ങിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു, മഴക്കോളുള്ള കാലാവസ്ഥയാണ്. പക്ഷേ ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥ.
ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലല്ലേ? രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ബസ് അടുത്ത MG റോഡിലോട്ട് പോവുകയാണ്. ആയിരിക്കാം എന്തോടാ അനുഭവമല്ല. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഞങ്ങൾ പോവാണ്. അവിടുന്ന് മെയിൻ റോഡിൽ ചെന്നിട്ട് ഞങ്ങൾ MG റോഡിൽ ചെന്നിട്ട് അലന് എറണാകുളത്ത് വെച്ച് കുറച്ച് പരിപാടികൾ ചെയ്ത് തീർക്കാനുണ്ട്. ഞാൻ അവൻ്റെ കൂടെ ഹെൽപ്പിന് പോകുന്നുണ്ട്. അത് അവൻ്റെ കൂടെ തന്നെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണം, തോപ്പുംപടി കൊച്ചിയിലേക്ക്. കൂട്ടുകാരെ ഞങ്ങൾ പിന്നെയും കൂട്ടുകാരെ പിന്നെയും ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു. ജസ്റ്റ് ലിഫ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുകയാണ്. ജസ്റ്റ് പിന്നെയും മുകളിലോട്ട് പോകണം. ഓണായി. ഞങ്ങൾ മുകളിലേക്ക് പോട്ടെ. ആ ഓക്കെ ഓക്കെ. എല്ലാം രസകരമായ മൂവ്മെന്റ്സ് ആണ്. ഓക്കെ, ഞങ്ങളപ്പം പിന്നെ ഇവിടെയൊക്കെ തന്നെ വന്നിരിക്കുകയാണ്. ടാറ്റാ, താങ്ക് യു. ഇതെന്താണ് പിന്നെ ഒരു ദിവസം മെട്രോയിലും വന്ന് കയറണം.